വാടാ നീങ്ങട് വാശിക്ക ഇറങ്ങില്ലാതെ ആ ചെടിനെയും കൂടി നശിപ്പിക്കും. ഒരെണ്ണം നശിപ്പിച്ചിട്ട് ഞാൻ വേറെ കൊണ്ട് വെച്ചാണ്. ചെടി എഴുതി പൂച്ചിനെ വിളിക്കാൻ ഞാനിപ്പോ. വാ വാ നിന്നെയാണ് ഞാൻ വിളിക്കുന്നത്. വാടാ വേണ്ട നീ എന്നെ വിളിക്കണ്ട. ഇറങ്ങടാ ഇറങ്ങട പിടിക്കടി. പേടിയാ എനിക്ക്. ബസ് ഒന്ന് പറക്കോ തോന്നി. ആ ശരി വാ. എന്റെ കുട്ടി നല്ല കുട്ടിയാണ്. ഉമ്മ തരാൻ പറഞ്ഞ സോപ്പിട്ട് നിക്കണ്ട. നീണ്ട് വാണ്ട് ഒരു മൂടുത്താന്ന് ഒരു മൂടുത്താന്ന്. അതാ കണ്ട അതിന്റെ വാല്. ഇവിടെ വേണം. അവിടെ കാല് കുടുങ്ങിയാ പോട്ടടി കരയണ്ടടി പെണ്ണെ. പൂച്ചയല്ല പൂച്ച പൂച്ച. എവിടെ പൂച്ചാ? അതെ സൂറമ്മന്റെ അടുത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട് ഒരു പൂച്ചന്. എവിടെ പൂച്ച? കടിക്കണ്ട മകനെ. അല്ല അവൾ കൈവിട്ടാണ്. അവള് എറിഞ്ഞതാണ്. എറിഞ്ഞതാ പോന്ന് പാട്ട കൊണ്ട് എറിഞ്ഞത്. അത് ശരി. അതുപോലെ ചെയ്താണ്. ഇങ്ങനെ എത്ര നേരം ഇതായിരുന്നു. പോണേ പേടിച്ചിട്ടേ. അപ്പോ എങ്ങനെയാ പ്രേതം വരിക? ഇങ്ങനെയാണ്. എങ്ങനെയാ പ്രേതം വരിക? മിയോ മിയോനാണ് വരിക. അവൻ അതിലേക്ക് ചാടാൻ പറ്റും. അത് വെച്ചെടുക്കുക. അത് ഉരുട്ടി കളിക്കുന്ന കാണണം. എന്നാ ഉരുട്ടി കളിച്ചോ. പാട്ടം മൈലാഞ്ചി ഉണ്ടാക്കാണ്. ഇത് വീതി പോരല്ലോ. പിന്നെ കണ്ട മൊബൈലിൽ ചാടിയത്. ഇപ്പൊ എങ്ങനെ കട്ട് ചെയ്യുമ്മ? കട്ട് ചെയ്യാൻ കിട്ടില്ല. വാടാ വണ്ടി നിർത്തുക. വണ്ടി വണ്ടി നിന്ന്. ആ ബോക്സ് ഒക്കെ സോപ്പിട്ട് കഴുകിട്ടാ. നല്ല ഭംഗിയുണ്ടല്ലോ. പൂച്ച എവിടെ സുഹൃത്താ? അവിടെ എവിടെ പൂച്ച കിടക്കണ്ടാവൂല്ലേ? ഉറക്കം തന്നെ. അത് നിങ്ങൾ നല്ലോണം ഭക്ഷണം കൊടുക്കുകയല്ലേ? ഞാൻ കൊടുത്താണ്. പേടിച്ചിട്ടാ? എന്താണ് കാണുന്നത്? അയ്യേ ഒന്നും ചെയ്യില്ല. പൂച്ചയാ? അതൊന്നും കുഴപ്പമില്ല. പൂച്ചയല്ലേ. ചെറുതായിട്ട് പൊട്ടാണ്ടിരുന്നാ മതി. നമ്മൾക്ക് വാക്സിൻ എടുത്തോണ്ട് അതിന്റെ ഉണ്ടല്ലോ. സൈക്കിൾ മെക്കാനിക്കാണ്. കണ്ണ് ചിലപ്പോ കടിച്ചു കൊടുക്കും. നീ മാറി നോക്കട്ടാ. അപ്പൊ റോക്കിയുടെ ബർത്ത്ഡേ ആണ്. റെഡ്മിയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ റെഡ്മിയുടെ പണി നിൽക്കണേ. തോറ്റു. വീഡിയോഗ്രാഫർ റെഡ്മി അവനെ ഊട്ടിക്ക്. ആയിരുന്നേ റെഡ്മി
കോപ്പിറൈറ്റ് അയ്യോ പാട്ടിൽ കോപ്പിറൈറ്റ് ഇട്ടിട്ടാ അതേപോലെ തന്നെ ഉണ്ട് അല്ലേ അതെ ആരുടെ പറയണ്ടത് എടുക്കോ നീ എടുക്കട്ടെ ഫോക്കസ് അവനൊരു പാലത് കെട്ടിക്കൊണ്ട് കൊടുക്കും ആരൊക്കെ എടുത്തി ആരൊക്കെ എടുത്തിരുന്നത് കറക്റ്റ് നോക്ക് തമ്മിൽ പറ്റിയ ഷോട്ടാണ് എടുക്ക് അതേ എടുത്ത് അത് കെട്ടിയത് ഞങ്ങൾ കെടുത്തിയതല്ല ആക്കടാ ഇതിലാക്ക് എന്നാ ഭയങ്കര പേടിയായിരുന്നു. പേടി മാറിയില്ലേ? ഇതിലാണ് നമ്മൾ ഇത്ര നാൾ പിടിച്ചു നിന്ന് തലയിൽ നിറഞ്ഞ എടുക്കുമ്പോ പേടിക്കണ്ടല്ലേ? അടുത്തൊന്നും പേടിക്കില്ലേ? എടുക്കുമ്പോ പേടി തലയിൽ കയറിന്ന് ഇറങ്ങുകയില്ല. അപ്പൊ ഇതെടുക്കും. ഇതെടുത്തു കഴിഞ്ഞാൽ അവൻ ഓടി ഇറങ്ങും. കണ്ട പേടി മീൻ പേടി നോക്ക് പിന്നെ. എന്നാ ഓല കഴിക്കി കരിമ്പിന്റെ ഓല. എന്നാ സംസാരിച്ച് പാട്ട് പാടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പൊ മിണ്ടാണ്ട് ഇവനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. എന്നാ ഓമപ്പണ്ടാരം അത് അതിന്റെ ഫുഡ് കൊടുക്കുന്നതിന്റെ ചേഞ്ചാണ് മിന്നു. നല്ല എരിവുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുന്നുണ്ട് അത്തമ്മയ്ക്ക്. അതല്ല വേറെ ഒരെണ്ണം കാണാൻ പറ്റില്ല. ഒരെണ്ണം ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ മാത്രം എല്ലാം പഠിക്കും, പാട്ട് പാടും. അത് വേറെ ശ്രദ്ധ തിരിഞ്ഞു കഴിഞ്ഞാൽ ആ ശ്രദ്ധ ഞങ്ങൾ മറന്നു പോകും. ഇവൻ അങ്ങനെയല്ല. ഇവൻ ആരുടെയും മെയിൻറ്റെയിൻ ചെയ്യില്ല. അവന് തോന്നിയവാസം പറഞ്ഞോണ്ടേയിരിക്കും. ലൂത്തേ കരിമ്പിൻ്റെ ഓല തിന്നെയാണ്. ഇങ്ങനെയാണ് സംസാരിക്കാൻ കൊടുക്കുന്നത്. കരിമ്പിൻ്റെ ഓല അല്ലെങ്കിൽ നല്ല ഉരവുള്ള ഓലകളില്ലേ, പുല്ലുകളില്ലേ, പശുക്കൾക്കൊക്കെ പുല്ല് വളർത്തുന്നില്ലേ നല്ല ഉരവുള്ളത്, ആ പുല്ലായാലും കുഴപ്പമില്ല കേട്ടോ. ദേ അവിടെ എത്തി വെകിളി വാസു. അവനെ വിട്ടുകൊടുത്തിട്ട് വരികയാണത്. വാമത്തെ എന്നെ മാനെന്നാ പിച്ച പിച്ചടി പെണ്ണെ ഇന്നടി. എൻ്റെ കൈയല്ല ഇതില്. ഞാൻ എന്ത് ചെയ്യുന്ന അറിയാം റെഡ്മി നിന്നെ? ആ എൻ്റെ തീരടാ തെമ്മാടി പോടി. ഇങ്ങനെ പഴിയെടുക്കുവോ? പഴിയെടുക്കോ? തല്ലിട്ട് നിന്നെ തല്ലിട്ടറാ. തല്ലെന്ത് പേടിയെന്നറിയോ? കറണ്ടില്ല. ഇൻവെർട്ടർ അത് കേബിള് പോയി ഇത് കിടക്കുന്നില്ലല്ലോ. അത് നമ്മുടെ ഇവിടുത്തെ ലൈൻ മാത്രം കട്ട് ചെയ്തല്ലേ ടച്ച് വെട്ടുകാര്. ആ ടച്ച് വെട്ടിന്റെ ഒരു പേരും പറഞ്ഞിട്ട് പ്രകൃതി വെട്ടി നശിപ്പിക്കുകയാണ്. ദുഷ്ടത്തരമാണ് ചെയ്യുന്നത്. നല്ലൊരു വേപ്പന്മാരെ ഞാൻ എത്ര നേരെ സംരക്ഷിച്ച് വളർത്തിയതാണ്. കഴിഞ്ഞ പ്രാവശ്യം ടച്ച് വെട്ടാൻ വന്ന ആൾക്കാർ അവര് വെട്ടാണ്ട് പോയി. നല്ലൊരു വേപ്പന്മാരല്ലേ വെട്ടണ്ടാവണിട്ട്. ഇവന്മാര് വന്നുകൊണ്ട് ഇനി അങ്ങനെ വെട്ടിയിട്ട് പോയി. പറഞ്ഞപ്പോ പോയി കംപ്ലൈന്റ് കൊടുക്കുന്നു. മനസാക്ഷി ഇല്ലാത്ത മൃഗങ്ങള്. നല്ലൊരു വേപ്പുമരം. എത്ര നല്ല വേപ്പുമരം വരുന്നത്. ഇനി അങ്ങനെ കണ്ടോ കുറ്റി നിൽക്കണോ? അങ്ങനെ വെട്ടി മുറിച്ചിട്ടിട്ട് പോയി. ടച്ച് വെട്ടലിന്റെ പേരും പറഞ്ഞിട്ട് എല്ലാം വെട്ടി നശിപ്പിക്കുക അവര്. അത് മുട്ടി നിൽക്കുകയാണെങ്കിൽ പോട്ടെ, മുട്ടാരായ കൊമ്പെങ്കിലും വെട്ടി മാറ്റിയ പോരെ. അതിന് അങ്ങനെ അടിയോടെ മരത്തിന് മുറിച്ചിട്ടിട്ട് പോയി. ബോധമില്ലാത്ത ബോളന്മാരാണത്. ബോധമുള്ളവന്മാരാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കൊമ്പ് ചില്ലേ വെട്ടുള്ളൂ. കാണുമ്പോ തന്നെ അറിയില്ല ഇത് ബോളനാണ്. എന്ത് മിന്നോ വിളിക്ക്. വെയിലുണ്ട്.
നല്ല വെയിലുണ്ടെന്ന്. ഡ്രസ്സൊക്കെ ഒന്ന് മുക്കി വെള്ളത്തിൽ നിന്ന് ഒരേ പണിയാണ്. ആരാ അത് മേലേക്ക് ചാടിയത്? റോക്കിയാ? നോക്ക് പിന്നെ റോക്കിയുടെ മേലേക്ക് ചാടിയത് നോക്ക്. റോക്കിയുടെ മേലേക്ക് ചാടിയത് കണ്ട നീ? മീൻ വറുത്തത് ഇല്ലാത്ത കാരണം ഒരു 2 മുട്ടന്റെ മഞ്ഞക്കരുവാണിത്. മിന്നും മഞ്ഞ കഴിക്കില്ല. അപ്പൊ മഞ്ഞക്കരു എടുത്ത് വെച്ചിട്ട് മീൻ വറുത്തത് ഇല്ല. നിനക്കെന്ന് എന്ത് തരും? എന്ത് വേണടാ? ഒന്ന് കാവലിരിക്കാണ് കള്ളക്കൂർമാരി. ഇതവനെ കൊണ്ട് കൊടുക്കാൻ വേണ്ടിട്ടിരിക്കും. പൂച്ചേ ഇന്നടി ഇത്തിരി മുറിച്ചു വിട്ടിട്ട് കൊടുക്ക്. നിങ്ങൾ മാറി കാണില്ല അമ്മ, മാറി കാണില്ല. ഞാനില്ലപ്പ നിങ്ങളെ വിട്ടിട്ട് പോയാ വരുന്നുണ്ട്. കോഴിനെ മാറ്റി എനിക്ക് വേണ്ട. മീൻ വറുത്തതല്ലേ എന്നാ എനിക്ക് വേണ്ടാന്ന്. എന്താ അവന്റെ ഇനി ഇവിടെ വന്നിരുന്ന് എന്നെ കാണുന്നവിടെ വന്നിരുന്നിട്ട് നോക്കിട്ട് മീൻ വറുത്തതാ മനസ്സിലായി. എന്താ അവന്റെ ഒരു 2 മുട്ടന്റെ മഞ്ഞക്കരു. ആ ചിരിക്കണ്. കൊടുക്ക്. കോഴിക്കിട്ട് കൊടുക്കട്ടെ. അമ്മോ കൊട്ട് വന്ന് പേടിച്ചു കുട്ടി. നമുക്ക് അതിനെ കാട്ടി വിടാട്ട് ഓടി ഇല്ലടി ഒപ്പോ ഇല്ലടി കോട്ടടി ഇല്ലമ്മ പോടല്ലേ ഇല്ലടി ഇല്ലടി ഓടി ഓടി ആൾക്കാരിനൊക്കെ നമ്മുടെ വീട്ടു മുമ്പിലേക്ക് അയച്ചു. ഓടി അവിടുന്ന് പോട്ടിമ പാവം. ഇല്ല അപ്പൊ എന്താ വിറപ്പിക്കുന്നത്?